നമ്മളെന്തായാലും വന്നത് വെറുതെ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, എൻ്റെ കൺമുന്നിൽ ഒരു 10-50 മുകളിൽ പരുന്തുകൾ ഇവിടെ ഇങ്ങനെ കടലിൽ വന്നിച്ച് ലാൻഡ് ചെയ്ത് മീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. Oh, you tell me stories. You tuck me. നമസ്കാരം, എല്ലാവർക്കും ട്രാവൽ വിത്ത് ജംഗിൾ ക്യാപ്ചറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാട്ടിലോട്ടൊന്നും പോകില്ല കേട്ടോ. സാധാരണ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഒരിക്കലും പ്ലാൻ ചെയ്തതല്ല, വേറൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം എന്തോ തോന്നി ക്യാമറയും ബാഗൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങി. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മളൊരു ബീച്ചിലാണ് നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ കാട്ടിലോട്ടൊന്നും പോകില്ല. ഒരു ബീച്ചിൽ ആലപ്പുഴ ജില്ലയിലെ തന്നെ ചേർത്തലയ്ക്ക് അടുത്തുള്ള ചെത്തി ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ പേര് വിശാലം തന്നെ. വിശാലാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ജസ്റ്റ് ഒന്ന് ഈ ബീച്ചിൽ എനിക്ക് നേരത്തെ വന്ന് ഇവിടുന്ന് എനിക്ക് ഒരുപാട് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലമൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും ഈ ബീച്ചാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളും അതേപോലെ തന്നെ ഇവിടെ കുറേ ബേഡ്സൊക്കെ വരാറുള്ള സമയമാണ്. ഇതേ ക്യാമറയൊക്കെ സെറ്റാണ്, ക്യാമറ എല്ലാം കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇനി നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കാം. ഇറ്റ്സ് മീ സഫീർ അബീസ്, വെൽക്കം ടു മൈ ചാനൽ. ബാക്ക് ലൈറ്റ് ആയതുകൊണ്ട് ഫ്രണ്ടിലെ വിഷ്വലൊന്നും കിട്ടുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ പറ്റും, പക്ഷേ ഫ്രണ്ടിലോട്ടുള്ള വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് ബാക്ക് ലൈറ്റാണ്. അപ്പോൾ പറഞ്ഞില്ല, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങോട്ട് വന്നതൊക്കെ. സാധാരണ ഒരു അഞ്ചല്ല എനിക്കൊന്നൊരു 15 വീഡിയോ ആയിട്ട് നമ്മൾ ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എനിക്കൊന്ന് അതിന് ശേഷം ആദ്യമായിട്ടാണ് ക്യാപ്പ് ഇല്ലാതെ വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ മറന്നു പോയത് കേട്ടോ. എല്ലാവരും ക്യാപ്പ് എടുത്തോണ്ട് അറിയത്തുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ബീച്ച് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ വിഷ്വൽസൊക്കെയാണ് എടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇവിടുന്ന് കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബേഡ്സിനൊന്നും കാണുന്നില്ല. എന്തായാലും ഒന്ന് കറങ്ങി നോക്കാം. എന്തൊക്കെ കിട്ടിയാലും അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. കാര്യം ഇവിടെ ആദ്യമായിട്ടല്ല വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 4-5 വർഷത്തിന് മുകളിലായി. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു. എന്തായാലും അടിപൊളി സ്ഥലമാണ്. നമ്മൾ ഇവിടുന്ന് കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും വന്നത് വെറുതെ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, എൻ്റെ കൺമുന്നിൽ ഒരു 10-50 മുകളിൽ പരുന്തുകൾ ഇവിടെ ഇങ്ങനെ കടലിൽ വന്നിച്ച് ലാൻഡ് ചെയ്ത് മീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനതെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്. വീഡിയോസ് കിട്ടാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പ്ലാൻ ചെയ്തല്ല വന്നത്. അതുകൊണ്ട് ട്രൈപോഡൊന്നും എടുക്കാത്തതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്തായാലും ഞാൻ ഇവിടുത്തെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പരുന്തുകൾ മാത്രമല്ല, പരുന്തുകളും കൊക്കുകളും തമ്മിലുള്ള മത്സരമാണ് ഇവിടെ. ഒരു മീൻ എടുക്കാൻ വേണ്ടി. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നേരെ അതൊന്ന് കണ്ടിട്ടോ. Lately it's just me against the world. Round and round I'm caught up in this swirl, trying to dig and trying to burrow. Pressure turned this stone into a pearl. Lessons that I learned weren't always thorough, sugar-coated like a churro. Now I'm really out here on my own. Now my homies acting like I owe 'em. Done extending out my arm. Made a lot of money from my poems. Been around and now they say I'm on. I can finally say I'm up now. I'm up now. 20,000 on a bus down. A bus down. I'm on my way up, going up now. Up now. And I ain't never gonna touch down. Touch down.
nights that I'm turning up. Hate life, then I learn to love. Down and out, now I'm way above. I always knew I had it, now I'm living out my dreams. Treat that money like an addict, it's a habit, I'm a fiend. Feeling that rush, rocket ready to launch. Hands up, ready and gone, been waiting too long. Trust on plenty, that's wrong. Old me's dead and that's gone, thank God I'm headstrong. I don't wanna wake up with a doubt that I ain't show 'em everything I'm about. I ain't never going out, I ain't never did it for no clout. Now I'm sitting pretty on the cloud, my mind's still I'm up now, I'm up now. 20,000 on a bus down, a bus down. I'm on my way up, going up now, and I ain't never gonna touch down, touchdown. I ain't never gonna. On a bus down, I'm on my way up, going up now, and I ain't never gonna touchdown, yeah. I've been thinking, lately it's just me against the world. Round and round I'm caught up in this swirl, trying to dig and trying to burrow. Pressure turned this stone into a pearl. Lessons that I learned weren't always thorough, sugar-coated like a churl. Now I'm really out here on my own. Now my homies acting like I owe 'em. Done extending out my arm. Made a lot of money from my poems. Been around and now they say I'm on. I can finally say I'm up now, I'm up now. 20,000 on a bus down, a bus down. I'm on my way up, going up now, and I ain't never gonna touchdown, touchdown. I ain't never gonna. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ ജസ്റ്റ് വേറൊരു വഴിക്ക് പോയ വഴിക്കൊന്ന് കയറിയതാണ്. ഈ പറഞ്ഞ പോലെ ക്യാമറയും കാര്യങ്ങളൊക്കെ കയ്യിലുള്ളതുകൊണ്ട് നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റി. എന്തായാലും പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ബേഡ്സിനൊന്നും കിട്ടിയില്ല. നമ്മളെപ്പോഴും ബീച്ചിൽ കാണുന്ന ബേഡ്സൊക്കെ തന്നെയാണ് കിട്ടിയത്. പക്ഷേ വെറൈറ്റി ആയിട്ട് കുറേ ഷോട്ട്സ് കിട്ടും. അതെപ്പോഴും ഫോട്ടോഗ്രാഫിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും അങ്ങനെയാണ്. നമുക്ക് ഓരോ പ്രാവശ്യവും നമ്മുടെ കയ്യിലുള്ളതിനെക്കാട്ടിൽ നല്ല നല്ല ഫോട്ടോസ് എടുക്കാനുള്ള അവസരങ്ങൾ കിട്ടും. അതപ്പോൾ നമ്മളെപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വിശാൽ അവിടെ നിന്ന് കോപ്പി ചെയ്യുകയാണ്. വിശാൽ കോപ്പി ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാര്യം നമ്മുടെ ഡ്രോൺ ഷോട്ടെല്ലാം എടുത്തത് വിശാലാണ്. എനിക്കെല്ലാം കൂടെ പറ്റത്തില്ല. കാര്യം ആദ്യം ഒരു ഫോട്ടോഗ്രാഫറായി ഞാൻ ഇടയ്ക്കിപ്പോൾ വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഡ്രോൺ കൂടെ പറത്തിക്കാൻ ഒട്ടും പറ്റത്തില്ല. അപ്പോൾ വിശാലാണ് നമുക്ക് കൊണ്ട് ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തത്. ഈ ഒരു ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആലപ്പുഴ വരുന്നവർക്ക് ഈ ചെത്തി ബീച്ചൊക്കെ ഒന്ന് കയറി കാണാൻ പറ്റുമെങ്കിൽ കയറുക. എന്തായാലും ഇവിടെയെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇന്ന് കണ്ട വീഡിയോയിൽ നമ്മൾ കുറേ ഡ്രോൺ ഷോട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരിക്കലും ആ ബേഡ്സിനെ ഒന്നും ഡിസ്റ്റർബ് ചെയ്തിട്ടല്ല എടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും എടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഫോറസ്റ്റ് മേഖലകളിൽ നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്തതെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഈ ബീച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡ്രോൺ ഷൂട്ട് ചെയ്തത്. നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോയിൽ അങ്ങനെ ഡ്രോൺ ഷോട്ടൊന്നും വരാറില്ല. അതേപോലെ തന്നെ ആ ബേഡ്സൊക്കെ ഒരുപാട് ദൂരത്ത് വെച്ചിട്ടാണ് നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്തേക്കുന്നത്. യാദൃശ്ചികമായിട്ട് ചില ബേഡ്, അതായത് പരുന്ത് നമ്മുടെ ഡ്രോണിന് ഫ്രണ്ടിലൂടെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേഡ്സിനും ഒന്നും പറ്റാൻ പാടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോണിനും പ്രശ്നമാണ്, ബേഡ്സിനും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഡ്രോൺ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും നോക്കി കണ്ടൊക്കെ വേണം ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ തന്നെ അറിയിക്കണം. ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കാര്യം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയും അതേപോലെ തന്നെ ട്രാവലും ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ചാനലാണ് നമ്മുടെ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വിശാലുണ്ട് നമ്മളോടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇറ്റ്സ് മീ സഫീർ അബീസ് സൈനിങ് ഓഫ് ട്രാവൽ വിത്ത് ജിംഗിൾ ക്യാപ്ചർ. That's when they want. Whoa.
21